ഇന്ന് ജൂലൈ 11 വേൾഡ് പോപ്പുലേഷൻ ഡേ, ലോക ജനസംഖ്യാ ദിനം. 1987 ജൂലൈ 11 ആഗോള ജനസംഖ്യ 500 കോടിയിൽ എത്തിയപ്പോൾ ഐക്യരാഷ്ട്ര വികസന പദ്ധതിയുടെ ഗവേണിംഗ് കൗൺസിലാണ് 1989 ജൂലൈ 11 മുതൽ ലോക ജനസംഖ്യാ ദിനം ആചരിച്ചു തുടങ്ങിയത്. ഐക്യരാഷ്ട്രസഭയുടെ മില്ലേനിയം ലക്ഷ്യങ്ങളിലൊന്ന് 2025 ദാരിദ്ര്യവും പട്ടിണിയും പകുതിയായി കുറയ്ക്കുകയാണ്. ഈ ലക്ഷ്യം സാധ്യമാകണമെങ്കിൽ ജനസംഖ്യയുടെ സ്ഫോടനാത്മകമായ വളർച്ച തടഞ്ഞേ മതിയാകൂ. ദാരിദ്ര്യത്തിന് ആനുപാതികമായി ജനസംഖ്യയും ജനസംഖ്യയ്ക്ക് ആനുപാതികമായി ദാരിദ്ര്യവും വർദ്ധിക്കുന്നു എന്നതാണ് പോയ നൂറ്റാണ്ടുകൾ ലോകത്തിന് നൽകിയ പാഠം. ജനസംഖ്യയ്ക്കൊപ്പം ദാരിദ്ര്യവും കുറയ്ക്കണമെന്ന തിരിച്ചറിവിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ് ലോക ജനസംഖ്യാ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ഇന്ന് ലോകത്ത് 779 കോടി ജനങ്ങളുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് ചൈനയിലാണ്, 1.4 കോടി ജനങ്ങൾ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. നിലവിൽ ഇന്ത്യയിലെ ജനസംഖ്യ 130 കോടിയാണ്. ജനസംഖ്യാ വർധനവ് കാരണം നാം നേരിടുന്ന പ്രശ്നങ്ങളാണ് ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, അപര്യാപ്തമായ ശുദ്ധജലം, പ്രകൃതി വിഭവങ്ങൾ നശിപ്പിക്കൽ, ജൈവവ്യവസ്ഥ തകർക്കൽ, വൃത്തിയില്ലാത്ത അന്തരീക്ഷം, പാർപ്പിടങ്ങളുടെ അപര്യാപ്തത, നിരക്ഷരത, താഴ്ന്ന ജീവിത നിലവാരം തുടങ്ങിയവ. ജനസംഖ്യാ വർധനവിന് പിന്നിൽ വൈദ്യശാസ്ത്രത്തിൻ്റെ പങ്കാളിത്തം വളരെ വലുതാണ്. കൃത്യമായ രോഗനിവാരണവും ചികിത്സയും മരണനിരക്ക് വൻതോതിൽ കുറച്ചു. വാക്സിനുകളുടെ ഉപയോഗം പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് ആയുസ് കൂട്ടി. ജനസംഖ്യയിലുണ്ടാകുന്ന വർധന ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഭൂമിയെയാണ്. ജനസംഖ്യാ വർധനവിനനുസരിച്ച് ഭക്ഷ്യാവശ്യങ്ങൾ വർദ്ധിക്കുകയും ഇത് വനഭൂമിയുടെ തോത് കുറയ്ക്കുകയും ചെയ്യും. ജനസംഖ്യാ രംഗത്തുണ്ടാകുന്ന വർധനവ് തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും സൃഷ്ടിക്കും. രാജ്യത്തെ പൗരന്മാരുടെ ഭക്ഷ്യ, ജല, ആരോഗ്യ, വിദ്യാഭ്യാസ, പാർപ്പിട രംഗങ്ങളിലൊക്കെ ഈ മാറ്റം പ്രതിഫലിക്കും. പരിസ്ഥിതി മലിനീകരണത്തിൻ്റെയും ആഗോളതാപനത്തിൻ്റെയും അളവ് വർദ്ധിക്കും. ശാസ്ത്രീയവും ആധുനിക രീതിയിലുള്ളതുമായ കണക്കെടുപ്പ് ഇന്ത്യയിൽ ആദ്യമായി നടന്നത് 1881 ആണ്. അന്നു മുതൽ 10 വർഷത്തെ ഇടവേളയിൽ ഇന്ത്യയിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തി വരുന്നു. 15-ാമത്തെ കണക്കെടുപ്പാണ് 2011 മാർച്ചിൽ പൂർത്തിയായത്. കാനേഷുമാരി എന്ന പദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സെൻസസ് എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ മലയാളം വാക്കാണിത്. ഒരു രാജ്യത്തെയോ പ്രദേശത്തെയോ എല്ലാവരിൽ നിന്നും അവരെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഒരേ സമയം എടുക്കുക എന്നതാണ് സെൻസസിൻ്റെ പ്രത്യേകത. ഇന്ത്യയിലെ 16-ാം കാനേഷുമാരി 2021 നടക്കും. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സെൻസസ് ആയിരിക്കും 2021 നടക്കുക.